ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവ്മാൻ മലയാളത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ജയറാം, മമ്മൂട്ടി, സൈജി കുറുപ്പ് എന്നിവരെല്ലാം കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത എബ്രഹാം ഓസ്ലർ എന്ന സിനിമ കണ്ടതിന് ശേഷം എനിക്ക് അതിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാനായി പോകുന്നത്. വീട്ടിലേക്ക് കിടക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഹോട്ട്സ്റ്റാറിലൂടെ OTT റിലീസ് ചെയ്തിട്ടുള്ള ഈ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് സ്പോയിലർ ആയിരിക്കും. സോ നമുക്ക് ഒട്ടും സമയം കളയണ്ട, നേരെ വീട്ടിലേക്ക് കിടക്കാം. ഡീറ്റെയിൽസിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ചിത്രത്തെക്കുറിച്ചൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. ചിത്രം ഒരുപാട് ഹൈപ്പ് കൊടുത്തുകൊണ്ട് മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രമായതുകൊണ്ട് തന്നെ ഒരു 5-ാം പാതിര മോഡൽ ചിത്രമാകും, അത്രയും ത്രില്ലടിപ്പിക്കുന്ന ഒരു ചിത്രമാകുമെന്ന പ്രതീക്ഷയോടെയാണ് എല്ലാ പ്രേക്ഷകരും കണ്ടിരുന്നത്. ചില റിവ്യൂസിലെല്ലാം ചിത്രത്തെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളും കണ്ടിരുന്നു. എന്നാൽ ചിത്രം കണ്ടതിന് ശേഷം എനിക്ക് അത്ര നല്ല അഭിപ്രായമല്ല ഉള്ളത്. 5-ാം പാതിര സിനിമ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിലും ചിത്രം ഒരു ആവറേജ് ചിത്രം മാത്രമായിട്ട്, അല്ലെങ്കിൽ ഒരു ബിലോ ആവറേജ് ചിത്രം മാത്രമായിട്ടാണ് അനുഭവപ്പെട്ടത്. കഥയിലോ തിരക്കഥയിലോ യാതൊരു പുതുമയുമില്ലാതെ, അല്ലെങ്കിൽ വലിയ ട്വിസ്റ്റുകളോ ഒന്നുമില്ലാതെ നമ്മൾ കണ്ടുമെടുത്തിട്ടുള്ള 1000 ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറീസിലെ കാര്യങ്ങളെല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവച്ചത് മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മമ്മൂട്ടിയുടെ ഇൻട്രോ സീനും സിനിമയുടെ ഏറ്റവും അവസാനം വരുന്ന അർജുൻ അശോകന്റെ ആ ഒരു ഭാവമാറ്റവും വരുന്ന സീനും ഒഴിച്ചാൽ സിനിമയിൽ എടുത്തു പറയത്തക്ക ഒരു ഗൂസ് ബംസ് വരുന്ന യാതൊരു സീനും ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. ആദ്യത്തേത് സിനിമയിലെ ടൈം ഡീറ്റെയിലിംഗ് ആണ്. സിനിമയുടെ തുടക്കത്തിൽ എബ്രഹാം ഓസ്ലറിന്റെ ഒരു പാസ്റ്റ് കാണിക്കുകയും അതിനുശേഷം 3 വർഷങ്ങൾക്ക് ഇപ്പുറമുള്ള ഒരു കഥ കാണിക്കുന്ന സമയത്ത് തൊട്ടുപുറകിലായി 2019 ആ ഒരു സംഭവം നടക്കുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. അതിലൂടെ നേരത്തെ കാണിച്ചിട്ടുള്ള ആ 3 വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ടുള്ള കഥ 2016 എന്ന് നമ്മളിലേക്ക് മനസ്സിലാക്കി തരാൻ അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ തൊട്ടടുത്ത് വരുന്ന സീനിൽ എബ്രഹാം ഓസ്ലർ ഒരു ഡോക്ടറിന്റെ അടുത്തിരിക്കുന്ന സമയത്ത് അവിടെയും ഒരു കലണ്ടറിലൂടെ ഇപ്പോൾ വീണ്ടും 4 വർഷം കഴിഞ്ഞ് 2023 ആയിട്ടുണ്ട്, ഈ സമയത്താണ് പ്രസന്റിലേക്ക് കഥ നടക്കുന്നത് എന്നുള്ള കാര്യവും ഇങ്ങനെ കലണ്ടറുകളിലൂടെ ഡീറ്റെയിൽ ചെയ്യാൻ അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ഓസ്ലർ എന്ന കഥാപാത്രത്തിന് പാസ്റ്റിൽ കുറെ നഷ്ടങ്ങൾ സംഭവിക്കുകയും അതിലൂടെ അയാൾ വിഷാദ രോഗത്തിലേക്കും പിന്നീട് ഹാലൂസിനേഷനിലേക്കും കടക്കുന്നുണ്ട്. ഇങ്ങനെ ഹാലൂസിനേഷനിലേക്കെല്ലാം പോകുന്ന സമയം അയാൾ പല ജീവികളെയും ഇല്ലാത്ത പല ജീവികളെയും ഉള്ളതായി സങ്കല്പിക്കുന്നുണ്ട്. സോ ഇങ്ങനെ അയാൾ സങ്കല്പിക്കുന്ന ജീവികളായാലും പക്ഷികളായാലും എല്ലാം തന്നെ അയാളുടെ അപ്പോഴത്തെ സിറ്റുവേഷനുമായി കണക്ട് ചെയ്ത് കാണിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ആദ്യം ഭാര്യയും മകളും നഷ്ടപ്പെട്ട് 3 വർഷങ്ങൾക്കിപ്പുറം അയാൾ ഞെട്ടി ഉണരുന്ന സമയത്ത് അവിടെ ഒരു പാമ്പ് ഇഴയുന്നതായി കാണിച്ചിട്ടുണ്ട്. സോ ഇത് പാമ്പിന്റെ പക പോലെ ആ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ അർജുൻ അശോകന്റെ കഥാപാത്രം പക കൊണ്ടാണ് ഓസ്ലറിനോട് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു സമയത്താണ് ഓസ്ലർ ആ പാമ്പിന്റെ പകയെന്നോ അല്ലെങ്കിൽ വിഷമെന്നോ സൂചിപ്പിക്കുന്നത് പോലെ പാമ്പ് ഇഴയുന്നതായി കാണുന്നത്. ഇതിനുശേഷം 4 വർഷങ്ങൾ കഴിയുന്നു. ഓസ്ലർ ഒരു ഡോക്ടറെ കാണാൻ വരുന്നു. ആ സമയത്ത് ഓസ്ലർ ഡോക്ടറിന്റെ മുന്നിൽ വളരെ പാവമായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഓമനിച്ചു വളർത്തുന്ന വീട്ടിലെ പെറ്റായിട്ടുള്ള ഒരു പാവം പൂച്ചയാണ് കാണുന്നത്. സോ അതും ഓസ്ലറിലെ അപ്പോഴത്തെ സിറ്റുവേഷനെ പോലെ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഇതിനുശേഷം ഓസ്ലർ അർജുൻ അശോകന്റെ കഥാപാത്രത്തിന് ഭക്ഷണം മേടിച്ചു കൊടുക്കുകയും അതിലൂടെ തന്റെ ഭാര്യയും മകളെയും എവിടെയാണ് കുഴിച്ചിട്ടതെന്ന് ആ രഹസ്യം അറിയാനായി കാത്തിരിക്കുകയും ചെയ്യുന്ന സമയത്ത് അവിടെ ജയിലിന്റെ അഴികളിൽ ഒരു ഇഗ്വാന പോലെയുള്ള ഒരു ജീവി ഇരിക്കുന്നതായി കാണിച്ചിട്ടുണ്ട്. സോ ആ സമയം ഓസ്ലർ അർജുൻ അശോകന് ഭക്ഷണം കൊടുത്തുകൊണ്ട് അവന്റെ വായിൽ നിന്ന് ഉത്തരം കിട്ടാനായി വെയിറ്റ് ചെയ്യുകയാണ്. സോ അതുപോലെ തന്നെ തന്റെ ഇരയെ തക്കം പാർത്തിരുന്ന് പിടിക്കാനായിരിക്കുന്ന ഒരു ജീവിയെയാണ് ആ സമയത്ത് ഓസ്ലർ കാണുന്നത്. ഇതിനുശേഷം ഓസ്ലർ കുറച്ചുകൂടി ജോലിയിലെല്ലാം ഇൻവോൾവ് ആയതിനു ശേഷം, കുറച്ചുകൂടി ഫ്രീ മൈൻഡ് ആയതിനു ശേഷം പറന്നു നടക്കുന്ന ഒരു പക്ഷിയാണ് കാണുന്നത്. അതിനുശേഷം ഓസ്ലർ വീണ്ടും ബെറ്റർ ആകുമ്പോൾ തൻ്റെ പഴയ ജീവിതത്തിലേക്ക് അയാൾ കടക്കുന്നത് പോലെ, സന്തോഷത്തിലേക്ക് വരുന്നത് പോലെ തൻ്റെ പഴയ മകളുടെ രൂപമാണ് അയാൾ കാണുന്നത്. ഈ ഒരു സീനിന് ശേഷം പിന്നീട് അയാൾക്ക് ഇങ്ങനെ ഹാലൂസിനേഷൻ ഉണ്ടാകുന്നതായിട്ടും കാണിച്ചിട്ടില്ല. സോ അതോടുകൂടി അയാൾ ഏകദേശം പഴയ അവസ്ഥയിലേക്ക്, വിഷാദരോഗമെല്ലാം മറികടന്ന് പഴയ ജീവിതത്തിലേക്ക് കടക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നിങ്ങനെയാണ് കാണിച്ചിരിക്കുന്നത്. സോ ഓസ്ലർ ഓരോ ഘട്ടത്തിലും കാണുന്ന ആ ജീവികളെല്ലാം അയാളുടെ അപ്പോഴുള്ള മാനസികാവസ്ഥയുമായി കണക്ട് ചെയ്ത് തന്നെയാണ് കാണിച്ചിരുന്നത്. ഇങ്ങനെ ഓസ്ലർ ആ വിഷാദ രോഗത്തിലായിരുന്ന സമയത്ത് 2019 2023 ഓസ്ലറിന്റെ വീടിന്റെ മുൻവശം കാണിക്കുന്ന സമയം അവിടെ കരിയിലകളും മറ്റും വീണ് കിടക്കുന്നതായി കാണിച്ചിട്ടുണ്ട്. സോ ഓസ്ലർ അവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് അതൊന്നും വൃത്തിയാക്കാതെ, അത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഇരിക്കുന്നു എന്ന് കാണിക്കാനായിരിക്കാം വീടിന്റെ ചുറ്റുപാടെല്ലാം ചപ്പുചവറുകൾ കിടക്കുന്നതായി കാണിച്ചത്.
SM ഹോസ്പിറ്റലിൽ വെച്ചാണ് ആദ്യത്തെയാൾ മരണപ്പെടുന്നത്. ഇതിനുശേഷം പിന്നീട് 2 പേർ കൂടി മരണപ്പെടുന്നതായി കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കേസുകളെല്ലാം തൃശ്ശൂരിനെ ചുറ്റിപ്പറ്റി നടക്കുന്നതായിട്ടാണ് സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് ഓസ്ലറും കൂട്ടരും ഈ കൊലപാതകങ്ങളെ പറ്റിയെല്ലാം ചർച്ച ചെയ്യുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ഒട്ടിച്ചിരിക്കുന്ന പേപ്പറുകളുടെയും ഫോട്ടോകളുടെയും ഇടയിലായി തൃശ്ശൂരിൽ നടന്നിട്ടുള്ള നരബലിയുടെ വാർത്തകളും ചേർത്ത് വെച്ചിരിക്കുന്നതായി കാണാം. സോ ആ ഒരു കേസുമായി കണക്ട് ചെയ്തുകൊണ്ടാണ് അവർ ഇത്തരം കൊലപാതകങ്ങളെ വായിക്കാനായി ശ്രമിച്ചിരുന്നത്. SM ഹോസ്പിറ്റലിൽ വെച്ച് ആദ്യമായി മരണപ്പെടുന്നയാൾ മരണപ്പെടുന്നതിന് മുന്നേ അയാളിൽ ഒരു ഓപ്പറേഷൻ നടക്കുകയും അതുമൂലം അയാളുടെ കാലിന്റെ സ്വാധീനം നഷ്ടപ്പെട്ടതുപോലെ അയാൾ കരയുന്നതായിട്ടെല്ലാം കാണിച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യം വെറുതെ അങ്ങ് കാണിച്ചു പോയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പകരം ഈ കൊലപാതകങ്ങൾക്കെല്ലാം ഒരു കാരണമായിട്ടുള്ള കൃഷ്ണദാസിന്റെ ശബ്ദം നഷ്ടപ്പെടാൻ കാരണമായിട്ടുള്ളത് ഈ മരണപ്പെടുന്നവരുടെ അച്ഛന്മാരാണ്. സോ അവർക്കും അതുപോലെയുള്ള ഒരവസ്ഥ വരണമെന്ന് കരുതിയായിരിക്കാം, അവരുടെ മക്കൾക്ക് ആ ഒരു അവസ്ഥ വരുന്ന സമയത്ത് അവരും അതുപോലെ കരയണമെന്ന് കരുതിയായിരിക്കാം ഒരു ഓപ്പറേഷന് ശേഷം കൃഷ്ണദാസിന്റെ ശബ്ദം പോയതുപോലെയുള്ള ഒരു സീൻ തന്നെ ഓപ്പറേഷന് ശേഷം ഇയാളുടെ കാലിന്റെ സ്വാധീനം നഷ്ടപ്പെടുന്നതിലൂടെ സംവിധായകനും തിരക്കഥാകൃത്തും കാണിച്ചിരുന്നത്. കൃഷ്ണദാസിനെ പറ്റി അറിയുന്ന സമയത്ത് അവിടെയുള്ള ലേഡി ഓഫീസർ പറയുന്നുണ്ട്, കൃഷ്ണദാസിന്റെ സ്ഥലം കണ്ണങ്കരയാണ്, ഈ കണ്ണങ്കരയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ് അമ്പലപ്പാട്, ആ അമ്പലപ്പാടുള്ള ആളുടെ അക്കൗണ്ടിലൂടെയാണ് കൃഷ്ണദാസ് ബേക്കറി ഓണറിന് പൈസ അയച്ചു കൊണ്ടിരുന്നതെന്ന്. സോ ഈ 2 സ്ഥലങ്ങളും വെറുതെ അങ്ങ് പറഞ്ഞു പോവുകയല്ല, പിന്നീട് കൃഷ്ണദാസിന്റെ പാസ്റ്റ് കാണിക്കുന്ന സമയത്ത് ഈ കണ്ണങ്കരയിലുള്ള കൃഷ്ണദാസ് കണ്ണങ്കരയിലും അമ്പലപ്പാടും പോയി ഗാനമേളകളിൽ പാടിയിരുന്നുവെന്ന് ഡീറ്റെയിൽ ആയി തന്നെ കാണിച്ചിട്ടുണ്ട്. ഷെൽവരാജിന്റെ വീട്ടിൽ വരുന്ന സമയത്ത് ഓസ്ലർ അവിടെ വെച്ച് ഷോർട്ട് പ്രാക്ടീസ് ഓഫ് സർജറി എന്ന ഒരു ബുക്കിന്റെ 2ാമത്തെ എഡിഷൻ കാണുന്നുണ്ട്. ഈ ബുക്ക് പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്നതാണെന്ന് ഓസ്ലർ മനസ്സിലാക്കുന്നുമുണ്ട്. സോ ഈ കാര്യം ഡീറ്റെയിൽ ചെയ്യുന്നത് പോലെ സിനിമയിൽ പിന്നീട് ആ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്ന സമയം അലക്സാണ്ടർ ഒരു ബുക്കിൽ നിന്ന് രോഗികളുടെയും മറ്റും ഡീറ്റെയിൽസുകൾ മറ്റൊരു ബുക്കിലേക്ക് പകർത്തിയെടുക്കുന്ന സീനിൽ തൊട്ടടുത്തായി അലക്സാണ്ടർ ഈ സെയിം ബുക്ക് തന്നെ ഉപയോഗിച്ചിരുന്നതായി കാണിച്ചിരുന്നു. ഓസ്ലറും കൂട്ടരും കൃഷ്ണദാസിന്റെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് കൃഷ്ണദാസിന്റെ അമ്മ അവൻ നന്നായി പാടുമായിരുന്നു, അവൻ ഭാവിയിലെ യേശുദാസ് ആകുമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. സോ ഇതുപോലെ തന്നെയാണ് കൃഷ്ണദാസ് യേശുദാസിന്റെ ഒരു ഗാനം തന്നെ ആലപിക്കുന്നതായി കാണിക്കുന്നത്. എന്നാൽ ഇതുകൂടാതെ ഫ്ലാഷ് ബാക്കിൽ കൃഷ്ണദാസിന്റെ വീടിന്റെ അകം കാണിക്കുന്ന സമയം കൃഷ്ണദാസിന്റെ മുറിക്കുള്ളിൽ യേശുദാസിന്റെ ഒരുപാട് ചിത്രങ്ങൾ ഒട്ടിച്ചിരിക്കുന്നതായി കാണിച്ചിട്ടുണ്ട്. സോ ഇതിൽ നിന്ന് കൃഷ്ണദാസ് ഒരു യേശുദാസ് ആരാധകനായിരുന്നെന്ന് കൂടി വ്യക്തമാക്കുന്നുണ്ട്. സുജയും അലക്സാണ്ടറും പൂക്കൾ വരച്ചിട്ടിരിക്കുന്ന ആ കാർഡുകൾ പരസ്പരം കൈമാറിയിരുന്നതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ആളുകളെ കൊല്ലുന്ന സമയത്ത് അലക്സാണ്ടർ അത്തരം കാർഡുകൾ അവിടെ ഉപേക്ഷിക്കുന്നത്. എന്നാൽ ഇതുകൂടാതെ സുജയെ കാണിച്ചിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ സീനുകളിലും സുജയുടെ വസ്ത്രങ്ങളിൽ നമുക്ക് ഇത്തരത്തിലുള്ള പൂക്കൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുകൂടാതെ സുജയും അലക്സാണ്ടറുമായിട്ടുള്ള മിക്ക കോമ്പിനേഷൻ സീനുകളിലും, എല്ലാ സീനുകളിലുമല്ല എന്നാലും ഒരു 90% സീനുകളിലും സുജ ചുവന്ന നിറം ധരിച്ചിരിക്കുന്നതായി കാണിച്ചിട്ടുണ്ട്. പക്ഷേ അലക്സാണ്ടർ കോമയിലായതിനു ശേഷമുള്ള 2 സീനുകളിൽ സുജ ഇത്തരത്തിൽ ചുവപ്പ് നിറം ധരിക്കുന്നതേയില്ല. പകരം കറുത്ത നിറമോ അല്ലെങ്കിൽ ഡള്ളായിട്ടുള്ള എന്തെങ്കിലും നിറമോ ധരിക്കുന്നതായിട്ടാണ് കാണിച്ചിരുന്നത്. പിന്നീട് സുജയിലേക്ക് ചുവപ്പ് നിറം വരുന്നത് സുജ മരണപ്പെട്ട് കിടക്കുമ്പോൾ ആ ചോരയിലൂടെയാണ്. അലക്സാണ്ടർ ഒരു നല്ല ഡോക്ടറാകാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അലക്സാണ്ടറിന് മുറി കാണിക്കുന്ന സമയം ദ വേൾഡ് ഫേമസ് ഡോക്ടർ എന്ന് എഴുതിയിട്ടിരിക്കുന്നതായി കാണിച്ചിട്ടുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് സേവിയും സെൽവരാജുമെല്ലാം. അവർക്ക് ആ ഒരു ജോലിയോട് കൂറില്ലാത്തതുപോലെ മറ്റു പല കാര്യങ്ങളിലുമാണ്, സ്ത്രീ വിഷയങ്ങളിലും ഡ്രഗിന്റെ കാര്യങ്ങളിലെല്ലാമാണ് താല്പര്യമുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ മുറി കാണിക്കുന്ന സമയം ഒരുപാട് സ്ത്രീകളുടെ ചിത്രങ്ങളും സ്ത്രീ ശരീരത്തെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം എഴുതിയിട്ടിരിക്കുന്നതായും കാണിച്ചിട്ടുണ്ട്. ഈ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ട്രെയിലറുകളിലൂടെയും മറ്റും ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗായിരുന്നു ഡെവിൾസ് ആൾട്ടർനേറ്റീവ് എന്നത്. എന്നാൽ ഇത് ഡയലോഗ് അല്ലാതെ തന്നെ ചിത്രത്തിൽ ഒരു ഭാഗത്ത് കാണിച്ചിരുന്നു. അതായത് കോമ സ്റ്റേജിൽ നിന്നും അലക്സാണ്ടർ എഴുന്നേറ്റതിന് ശേഷം പല ബുക്കുകളും മറ്റും വായിക്കുന്നതായി കാണിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഒരിക്കൽ ഫ്രെഡറിക് ഫോർസിത്തിന്റെ ഡെവിൾസ് ആൾട്ടർനേറ്റീവ് എന്ന നോവൽ അയാൾ വായിക്കുന്നതായി കാണിച്ചിരുന്നു. സോ ഈ നോവൽ വായിച്ചതിന് ശേഷവും മറ്റോ ആകാം അയാൾക്ക് അത്തരത്തിലുള്ള ഒരു ഐഡിയ കൂടി കിട്ടിയത്. സോ ദാറ്റ്സ് ഇറ്റ്. ഇത്രയും കാര്യങ്ങളെല്ലാമാണ് ഈ ചിത്രം കണ്ടതിന് ശേഷം എനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. വീഡിയോയുടെ അവസാനിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ ഉൾപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്ന കാര്യങ്ങളും തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിൽ ഉൾപ്പെടുത്തുക. നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. അതുവരെ ബൈ.